എം വി ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന ജനകീയ പ്രതിരോധ ജാഥയ്ക്ക് തലസ്ഥാന നഗരയിൽ ആവേശകരമായ വരവേൽപ്പ്. ജില്ലാ അതിർത്തിയായ പാരിപ്പള്ളിയിലെ മുക്കടയിൽ ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ നേതൃത്വത്തിൽ ജാഥയെ വരവേറ്റു. ഇന്ന് രാവിലെ ആറ്റിങ്ങലിൽ മാമത്ത് നിന്ന് ആരംഭിക്കുന്ന ജാഥയുടെ പര്യടനം വൈകിട്ട് പേയാട് സമാപിക്കും. കൊല്ലത്തെ പര്യടനം പൂർത്തിയാക്കി എം വി ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന ജനകീയ പ്രതിരോധ ജാഥ തലസ്ഥാനത്ത് ജില്ലാ അതിർത്തിയിൽ പ്രൗഢഗംഭീരമായ സ്വീകരണം. പാരിപ്പള്ളിയിലെ മുക്കടയിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടറി ജോയിയുടെ നേതൃത്വത്തിൽ തലസ്ഥാനത്തേക്ക് വരവേൽപ്പ്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പൻ, മന്ത്രി വി ശിവൻകുട്ടി, കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ തുടങ്ങി നേതാക്കളെല്ലാം അണിനിരന്നു. തുടർന്ന് വർക്കലയിൽ ജില്ലയിലെ ആദ്യ പൊതുയോഗം. മുത്തുക്കുടകളുടെയും ബാൻഡുമേളത്തിൻ്റെയും അകമ്പടിയോടെ റെഡ് വോളണ്ടിയേഴ്സ് നൽകിയ ഗാർഡ് ഓഫ് ഹോണർ സ്വീകരിച്ച് ഗോവിന്ദൻ മാസ്റ്റർ വേദിയിലേക്ക്. ഇന്ത്യ ഗവൺമെൻറ് അദാനിയെയും അംബാനിയെയുമാണ് ദത്തെടുത്തത്. നമ്മളോ കേരളത്തിലോ, കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ഈ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ ജീവിതമാണ് മെച്ചപ്പെടുത്താൻ ശ്രമിച്ചത് അല്ലേ? അദാനിക്കും അംബാനിക്കും വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് കോൺഗ്രസും ബി ജെ പിയും നിലകൊണ്ടപ്പോൾ ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ഗുണമേന്മയുള്ള ജീവിതം നയിക്കാനായ ഒരേ ഒരു സംസ്ഥാനം ഈ കേരളമാണ്. അതാണ് കേരള മോഡൽ. മംഗലപുരത്തെ സ്വീകരണത്തോടെ കഴിഞ്ഞ ദിവസത്തെ പര്യടനം പൂർത്തിയാക്കിയ ജാഥ ഇന്ന് രാവിലെ ആറ്റിങ്ങലിലെ മാമത്ത് നിന്ന് പ്രയാണം തുടരും. വെഞ്ഞാറമ്മൂടും നെടുവങ്ങാടും ആര്യനാടും പേയാടും ജാഥയ്ക്ക് സ്വീകരണം നൽകും. സമാപന ദിവസമായ നാളെ പാറശാല, നെയ്യാറ്റിങ്കര, കോവളം, വട്ടിയൂർക്കാവ് എന്നിവിടങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി പുത്തരിക്കണ്ടം മൈതാനിയിലാണ് സമാപന സമ്മേളനം. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.